പീറ്റ് എന്നൊരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ഒരു ചിരകാല സ്വപ്നമാണ് കൊടുങ്കാറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുക. അതായത് കൊടുങ്കാറ്റ് കറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് പോവുക, അതിൻ്റെ തൊട്ടടുത്തുനിന്ന് വീഡിയോസുകൾ എടുക്കുക, അതിൻ്റെ ഉത്ഭവം, അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് അതൊക്കെ വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ചിരകാല സ്വപ്നമാണ്. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം ഒരു ടൈറ്റസ് എന്ന് പേരിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു കാറ്, ഭയങ്കര പവർഫുള്ളായിട്ടൊരു കാറ്, ചുറ്റും ക്യാമറയൊക്കെ ഉള്ള, റഡാറൊക്കെയുള്ള, കാലാവസ്ഥാ നിരീക്ഷണ സംഭവങ്ങളൊക്കെയുള്ള ഒരു കാർ അദ്ദേഹം ഉണ്ടാക്കുന്നു.